മരുന്ന് വെക്കലും കെട്ടലും എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മണിയെന്ന കേണൽ സാർ എഴുന്നേറ്റോ. ഞങ്ങൾ ഇന്നലെ ഒരുമിച്ചല്ലല്ലോ കിടന്നത്, അകത്ത് പോയി അന്വേഷിക്ക്. മകളും കാമുകനും കൂടി എന്തോ കശപശിയായി വന്നിട്ടുണ്ട്. അമ്മ പ്രസവത്തിന്റെ ഡോക്ടറാണെങ്കിലേ മകള് പ്രേമത്തിന്റെ ഡോക്ടറാവും. മണിയമ്മയുടെ മധുര 17 അല്ല ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ മധുര 17, അത് ഒന്നൊന്നര 17 വരും. മണിയമ്മക്കൊന്നും പിന്നെ 17 ഇല്ലല്ലോ, 16 ഉള്ളൂ. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല മണിയമ്മ. എനിക്ക് ഒരു അസൂയില്ല, എന്റെ മോളെ ഞാൻ നല്ല അച്ചടക്കത്തോടുകൂടി തന്നെയാ വളർത്തിയത്. അത് ശരിയാ. എനിക്കൊരു ലെറ്റർ തന്നേനി, 3 ദിവസമല്ലേ അവളെ മണിയമ്മ മുറി പൂട്ടിട്ടത്. അത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. പിന്നെ കല്യാണത്തിന് ശേഷം അവള് മതില് ചാടി എന്നൊക്കെയാ പറയണത്. ഒടുവില് കുട്ടി വേറെ ആരുടെയോന്നും പറഞ്ഞ് ആ തെണ്ടി തൂങ്ങി ചത്തു. അന്നേ ഞാൻ പറഞ്ഞതാ ഒരു DTS ടെസ്റ്റ് നടത്താൻ, അതിനു മുമ്പേ അവൻ ചത്തില്ലേ. എന്നിട്ട് മോളെ അവള് തന്തില്ലാത്ത കുട്ടിയായിട്ട് സുഖമായിട്ട് കഴിയണു. അയ്യോ, എന്നോട് വർത്താനം പറഞ്ഞ് നേരെ പോയത് അറിഞ്ഞില്ല, ഒരുപാട് പണി കിടക്കുന്നു. അല്ല, ഇതൊരു കവിതയല്ലേ? പ്രേമലേഖനം കവിതാ രൂപത്തിൽ എഴുതാലോ. കവിതയാണോ പ്രേമലേഖനമാണോ തർക്കം? ഞാൻ തീർത്തു തരാം. അയ്യോ സാർ, എത്തിയായിരുന്നു. ഇരിക്കണേ. ഇതൊരു കവയത്രി ഉദ്ദേശ ശിവൻ ഗായകനാണോ? അതെ, ഈ നീനി ശിവന് പണ്ട് കൊറേ യുഗ്മഗാനം പാടിയിട്ടുള്ളതാ. അപ്പോൾ വൃത്തം ഒത്തു. ഗായക നീ മീട്ടുമെൻ ഗാത്രവീണയിൽ പൂത്തിടും. സാറിന് നാനാർത്ഥം മനസ്സിലായോ? നാനാർത്ഥം മനസ്സിലായി, പക്ഷേ ഈ ഗാത്രവീണ പിടിയിട്ടില്ല സാറേ. ഗാത്രം എന്നാൽ ശരീരം. ഓഹോ, ഗാത്രവീണ എന്നാൽ ശരീരമാകുന്ന വീണ. അവൾ ശരീരമാകുന്ന വീണയിൽ അവന്റെ വിരലുകൾ മീട്ടിയപ്പോൾ ഗാത്രം പൂത്തു. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അവന്റെ കൈകൾ കൊണ്ട് അവൾ എക്കലി കൂട്ടിയപ്പോൾ അവൾക്ക് രോമാഞ്ചം ഉണ്ടായി. ഇത് പ്രേമലേഖനമൊന്നുമല്ല, അതിനേക്കാൾ കടുപ്പമുള്ള സാധനമാണോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ പപ്പ ഇതൊരു ലവ് ലെറ്റർ ആണ്. എടി മണ്ടി, ഈ വിവരദോഷി പറയണ കേട്ട് നീ അത് വിശ്വസിച്ചല്ലോ. അല്ല, ഇരിക്കണം, കുറച്ചേരൂടെ ഇരിക്കണം സാറേ. എന്താ ഇയാള് പോകുന്നില്ലേ? ഒരു കിതപ്പ്, ലേശം വിശ്രമിച്ചിട്ട് പോകാം. എന്താ അവര് പറഞ്ഞില്ല? അവരിവിടുത്തെ വനിതാ സയ്യാ, ആള് മകാ പെശക കിട്ടിയ. ഒന്നുമില്ല, ഒരു പാവസ്ത്രീ. അവർക്ക് ഇത് ശരീരം ഉണ്ടായി പോയത് തെറ്റാണോ? ഹായ് സുൽത്താൻ. നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോടാ. ഇവനിപ്പം ഷുഗർ രസം കൂടുതലാണല്ലോ. സോറി സിസ്റ്റർ, ഐ ആം സുജിത് കുമാർ. എന്റെ പേര് സണ്ണി കുര്യൻ. ഹായ്. ഐ ആം നൗഫൽ. ഹായ്. സുൽത്താനോ? അങ്ങനൊരു പേരുണ്ടോ? ഞങ്ങൾ ഒന്നിച്ച് പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്ത് ഇവനായിരുന്നു അവിടുത്തെ പ്രണയകുമാരൻ. ഗൾഫുകാരൻ കുഞ്ഞാപ്പൂന്റെ മകൾ റംലാ ബീഗം ചോക്ലേറ്റുമായി ഇവന്റെ പുറകെ നടക്കാൻ തുടങ്ങിയപ്പോഴാ ശിവന് ഞങ്ങൾ സുൽത്താൻ എന്ന് പേരിട്ടത്. ഇവനും റംലയും നല്ല മാച്ച് ആയിരുന്നു. പ്ലസ് വണ്ണിന് പഠിക്കുമ്പോ തന്നെ അവക്കൊരു അമ്മുമ്മയുടെ സെറ്റപ്പായിരുന്നു. എന്താണ് ഇത്? എന്തുപറ്റി? ഏത് റെസ്റ്റോറന്റിൽ പോയാലും ഇത് പതിവാ. ഭക്ഷണം വരുമ്പോഴേക്കും മുങ്ങളവ് ഉപ്പ് സ്ഥലത്തെത്തിയിരിക്കും. അതുകൊണ്ട് തന്നെ ഡോൾഫിൻ ഓഫിൽ നിന്ന് ഞങ്ങൾ അവനെ വിളിക്കുക. ഡോൾഫിനെ പോലെ ഒന്ന് ചാടും, പിന്നെ മുങ്ങും. ഈ ഹാൻഡ് ബാഗ് കൊള്ളാലോ, ബ്യൂട്ടിഫുൾ. റിയലി? മമ്മി ബാംഗ്ലൂരിൽ ഒരു സെമിനാറിന് പോയപ്പോ വാങ്ങിയതാ. ഹായ്, ബ്യൂട്ടിഫുൾ പേഴ്സ്. നോക്ക്, ശിവനെ പോലെയല്ല, വിവേകിന്റെ സൗന്ദര്യം പോലെയുണ്ട്. വണ്ടർഫുൾ മണി. കീപ് ദ ചേഞ്ച്. താങ്ക് യു സർ. ദ ബ്യൂട്ടിഫുൾ പേഴ്സ്, ബ്യൂട്ടിഫുൾ ബാഗ്, രണ്ടും സേഫ്. എങ്ങനെയുണ്ട്? ഇതാണ് ഇവന്റെ സൗന്ദര്യബോധം. മമ്മി എത്തിയില്ല സുന്ദരട്ടാ. അവിടെ ഗർഭിണികളുടെ കൂട്ടക്കരച്ചിൽ. മമ്മിക്കൊന്നും വരാനാവില്ല. ഇവിടെ പപ്പായുടെ കൂർക്കം പലി. എനിക്കൊന്നും ഉറങ്ങാനും പറ്റൂല. ഈ സുന്ദരേട്ടന്റെ പപ്പ എങ്ങനെ കുടിപ്പിക്കുന്നെ? ഡാ, നിന്റെ പ്രിയതമൻ പറഞ്ഞു കേട്ടാ, ഞാനാ അവളുടെ പപ്പയെ കുടിപ്പിക്കുന്നതെന്ന്. എനിക്ക് കുറ്റബോധം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
കുടിക്കാനിങ്ങനെ ഇഷ്ടമില്ലാത്തൊരു മനുഷ്യൻ കുട്ടികളെ കഷായം കുടിപ്പിക്കുന്ന പോലല്ലേ ഞാൻ ഈ ഒരു ഉപ്പി അങ്ങനെ ഒഴിച്ചു കൊടുത്തത്. എടാ ശിവ, ഒരു തുള്ളിരിക്കി ക്യാൻസർ തന്നില്ല. ഞാൻ ഈ കാലിക്കുപ്പി മണപ്പിച്ചിരിക്കാൻ തുടങ്ങട്ടെ, ഒരു മണിക്കൂറായി. നീ വണ്ടി എടുക്ക്. നിന്റെ ഹോസ്റ്റലിലെ മൈക്കിൾ ജാക്സന്മാരെ ഒരു സ്മോളിലേക്ക് തരാതിരിക്കില്ല. ദേ ആർ സ്വീറ്റ് ബോയ്സ്. അങ്ങനെ എണ്ണീക്കുമ്പോ നിന്നെ കണ്ടില്ലെങ്കിൽ നാളെ പണി പോകും. പറഞ്ഞേക്കാം. ഉണരാനോ? ഇനി നാളെ ഉച്ചക്ക് നോക്കിയാ മതി. ഇത് ഉറക്കമല്ല, ഒരു താൽക്കാലികമായ മരണം. ഉച്ചക്കല്ലടാ. ചാടിക്കോ, ചാടിക്കോ, വിളിച്ചങ്ങോട്ട് ചാടിക്കോ. അങ്ങനെ എന്തടാ ഈ അഭ്യാസം ഒന്നും ഇവിടെ പറ്റില്ല. കണ്ണൊന്ന് തെറ്റിയാ മതി, അപ്പൊ തുടങ്ങും. അനീതി, അക്രമം, അമിത മദ്യപാനം, ഇതൊന്നും ഞാൻ വെച്ചുറപ്പിക്കൂല. അയ്യോടാ. പോട്ടെ മക്കളെ, നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ പോയാട്ടെ. ഇവര് ക്ലാസ്സിൽ പോയാ എങ്ങനെയാ ശരിയാവുക? കാളി പൂജ മുടക്കാൻ പറ്റോ? അതെ അതെ, പറ്റോ. കാളി പൂജ മുടക്കണ്ട, കാളി പാലിയെ കൊള്ളൂ. അപ്പൊ പിന്നെ ആര് തുള്ളും? ജീവിച്ചിരിക്കുന്നു. അല്ല, അഞ്ചാറ് വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് മരിച്ചുപോയി. ആക്സിഡന്റിൽ ഭാസ്കർ എന്നൊരാൾ മരിച്ചു എന്നൊരു സത്യം. പക്ഷെ അത് നിന്റെ അച്ഛനാണെന്നുള്ളത് അസത്യം. ആദ്യം നിന്റെ അമ്മ ഭാസ്കരനെ വഞ്ചിച്ചു, പിന്നെ ഭാസ്കരൻ നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് നിന്നെ വഞ്ചിച്ചു. അതിനുള്ള ശിക്ഷ കാളിയമ്മ തരും. നിന്റെ അച്ഛൻ ഇപ്പോഴും ആ ചെത്തുകാരൻ ദാമോദരൻ തന്നെയാണോടാ? സ്വന്തം അച്ഛനെ മാറ്റുന്നോടാ? നോക്കി അച്ഛനെ പറ്റി പറയുന്നോടാ. നമ്മുടെ ക്യാമ്പസിലെ പല ഗായകരുടെയും അവരുടെ ശിങ്കിടികളുടെയും പിറകെ ഞാൻ നടന്നു. പക്ഷേ തോറ്റ് പിന്മാറാൻ ഞാൻ തയ്യാറല്ലാത്തതിനാൽ യുവതി യുവാക്കളുടെ രോമാഞ്ചമായ പ്രേം രാജും അനുരാധയും ചേർന്ന് ഒരുക്കുന്ന ഒരു അടിപൊളി ഗാനമേള ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഇവിടെ തന്നെ വീണ ആ കേസ് ഇപ്പൊ കാണാനില്ലെന്നേ. പിന്നെ ചെയ്യണ്ട. ഹലോ, എന്റെ പൊന്നി ചേട്ടാ, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ തുറന്നു പറ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നേ. ഇതെന്റെ സ്വന്തം വീട് പോലെ. അതെ, ഈ ബാറില് എന്റെ ഒരു സാധനം കളഞ്ഞു പോയായിരുന്നേ. കുറച്ച് വില പിടിപ്പുള്ള സാധനമാ, അത് അന്വേഷിച്ച് ഇറങ്ങിയതാ. എന്നാണേ നമുക്ക് കണ്ടുപിടിക്കാന്നേ. സ്വർണ്ണമല്ലാണോ? ഏ, സ്വർണ്ണമൊന്നുമല്ല. ഈ വില പിടിപ്പുള്ളതെന്ന് പറഞ്ഞാ വെള്ളിമുങ്ങ. അതല്ല, ഒരു ലോട്ടറി ടിക്കറ്റാ. ലോട്ടറി ഇതിനാണോ? അതെ, സമ്മാനം കിട്ടിയ ലോട്ടറിയാ. എത്രയാണ്? 1 crore. ഒന്ന് സഹായിക്കണം, തപ്പിയെടുത്ത് കഴിഞ്ഞാൽ വേണ്ട പോലെ കാണാം. അവസാനം കാണാൻ പറയില്ല എന്നുള്ള താളം തോന്നുന്നു. എന്താ ഇവർക്ക് ബാലറ്റിന്റെ ഒരു സഹായം വേണം. നീ കാര്യം പറയണ ധർമ്മജ. പറ പറ പറ. അതെ, എന്റെ ഒരു സാധനം ഇവിടെ പോയായിരുന്നേ, അത് അന്വേഷിച്ചു വന്നതാ. ഇതൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നടക്കണ്ടേ? എന്തോ സാധനം പോയത്? ഒരു ലോട്ടറി ടിക്കറ്റാ.
ലോട്ടറിയാ? ആ 100,000 രൂപ സമ്മാനം അടിച്ച് ലോട്ടറി. 15,000 രൂപ. ഒരു 2,000 തന്ന സംഭവം ഞാൻ നോക്കിയെടുത്ത് തരാം. തരാം തരാം, ഉറപ്പായിട്ടും തരാം. അതെ, അവിടെ ഒരു സോഡാ കേസ് ഉണ്ടായിരുന്നു, അതിനകത്താ പോയത്. ഇപ്പൊ വന്നപ്പോ ആ സോഡാ കേസ് കാണുന്നില്ല. ആ കാലിക്കുപ്പിയെല്ലാം കൂടെ ആട്ടോ ഡ്രൈവർ എടുത്തോണ്ട് കമ്പനി പോയല്ല. അയ്യോ, ഏതോട്ടക്കാരൻ? വത്സായി. എന്താടാ നീ? ഏതാ, എന്താ കാര്യം? ചേട്ടനാണോ ഈ സി പി ദാമോരൻ എന്ന് പറയുന്ന ആള്? ചേട്ടനല്ല, ഞാൻ തന്നെയാണ് ഈ ദാമോരൻ CP. കാര്യം പറയടാ. അല്ല ചേട്ടാ, ചേനെ കാണാൻ ആലപ്പുഴയിൽ നിന്ന് വന്നായിരുന്നോ? എന്നെ കാണാൻ ആലപ്പുഴയിൽ നിന്നും അമ്പലപ്പുഴയിൽ നിന്നും അങ്ങ് പൂഞ്ഞാറിയുന്ന വരെ വരും. നിനക്കെന്താ കാര്യം? അല്ല ചേട്ടാ, ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഓർക്കണോ? ഓർക്കാം. ഇന്ന് രാവിലെ ആയാലും ചേനെ കാണാൻ വേണ്ടി വന്നായിരുന്നു ആലപ്പുഴയിൽ. ചേട്ടാ നീ കാര്യം പറയടാ. ചേട്ടാ, ഇന്ന് രാവിലെ ചേട്ടനെ കാണാൻ വന്ന ഒരാൾക്ക് 1,00,000 ലോട്ടറി അടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആളുടെ നിന്ന് കളഞ്ഞു പോയി. എന്റെ കയ്യിലാ അത് കിട്ടിയത്. ലോട്ടറിയുടെ പിന്നെ ചേട്ടന്റെ അഡ്രസ് ഉണ്ടായിരുന്നേ. ഇപ്പാളെ കിട്ടി പിട്ടി. അല്ല, പിടി കിട്ടി. ഇങ്ങ് നേരം ഞാൻ കൊടുത്തോളാം. എനിക്ക് വേണ്ടപ്പെട്ട പയ്യന അവൻ ആലപ്പുഴ വന്നതാ. സത്യം? അത് വേണ്ട, ആളെ പറ. ഞാൻ തന്നെ നേരിട്ട് കൊടുത്തോളാം. അങ്ങനെ വേണ്ട, എടാ ചെറുക്കാൻ കൊടുത്താടാ. എടാ തരാൻ. എനിക്ക് വേണ്ടപ്പെട്ട ആളുടെ സത്യം വേണ്ടപ്പെട്ട ആളെന്നല്ലേ പറഞ്ഞേ? അതെ അതെ. അപ്പൊ ആളുടെ നമ്പർ കാണുമല്ലോ. പിന്നെ ആളെ വിളിക്ക്. അപ്പൊ ശരി, നമ്പർ എനിക്ക്. ഞാൻ വിളിച്ചോളാം. അതിനെന്താ കുഴപ്പം? നിനക്കെന്നെ വിശ്വാസം എനിക്ക് വേണ്ട. നീ ഇവിടെ ഇരിക്കി, ഞാൻ പോയി നമ്പർ എടുത്തോണ്ട് വരാം. നീ തന്നെ വിളിച്ചോടാ. ചായ വേണോ? ലഡു വേണ്ടേ? അടിയുള്ള ചേട്ടാ.